ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വീഡിയോ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, നമ്മുടെ ടർക്കിയെ കൊണ്ടുപോയി. നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അതിൻ്റെ വിശദീകരണമായിട്ട് ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ ബാക്കിലൊരു കൂടുണ്ടല്ലോ ഞാൻ സാറ കണ്ടോ, അപ്പോൾ അവിടെ ഒരു കൂടുണ്ട്. ആ കൂട്ടിലായിരുന്നു ടർക്കി സ്റ്റേ ചെയ്യുക, അതായത് രാത്രിയൊക്കെ കിടക്കൽ. അതുപോലെ തന്നെ കാട്ടിലൊക്കെ ആയിരുന്നു മുട്ടടൽ. കാട്ടിൽ മുട്ടിട്ട് എന്താ കുറേ നമ്മൾ എന്താ കുറേ കാലം മുട്ടിട്ടൊന്നും നമുക്ക് അറിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ പിന്നെ മുട്ടിടാൻ തുടങ്ങി. അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരലാണ് പിന്നെ പതിവ്. അപ്പോൾ എന്താ ബാക്കിലൊരു കൂടുണ്ട്, ബാക്കിലൊരു കൂട്ടക്ക് എന്താ മുട്ടിടാൻ ജസ്റ്റ് ശീലിപ്പിച്ചു. അപ്പോൾ അവിടെ തന്നെ മുട്ടിടൽ, സ്റ്റേ ചെയ്യൽ ഈ ബാക്കത്തെ ഈ കൂട്ടിലും. അങ്ങനെ ഇരിക്കെ ഒരു സംഭവം നടന്നു. ഞാൻ മരയുടെ ഇരട്ടോ, ഞാൻ അതായത് ഉമ്മയും ഉപ്പയും അനിയത്തിയും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ എന്ത് ചെയ്തു, കൂടടച്ചിട്ടില്ല. അപ്പോൾ ഉപ്പാനോട് ഉമ്മ പറഞ്ഞെന്നൊക്കെ പറഞ്ഞു കൂടടക്കാൻ. ഉമ്മാക്കും തോന്നിയിട്ടില്ല, ഉപ്പാക്കും തോന്നിയിട്ടില്ല കൂടടക്കാൻ. അങ്ങനെ ടർക്കി അതിലുള്ള കാര്യം നമുക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ടർക്കി എന്താ വേറൊരു അവസ്ഥയിലായിരുന്നു. നമ്മളൊക്കെ നമ്മളുടെ മനുഷ്യന്മാരുടെ കാര്യമൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കാനേ ഉള്ളൂ. നമുക്ക് ടർക്കിയുടെ അട ഇരിക്കുമായിരുന്നു, അടയിരുന്ന് പൊരുതാ നിൽക്കുമായിരുന്നു. നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല. നമ്മൾ എന്താ മുട്ടട്ട് ഫുൾ അവിടെയാണല്ലോ. അപ്പോൾ അവിടെ തന്നെ അടയിരിക്കാനായിരിക്കാം പോയത്. എന്താ ഇവിടെ ആയിരുന്നു എന്താ ടർക്കി സ്റ്റേ ചെയ്യാറ്. അപ്പോൾ നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുമില്ല. ഒരു വിധി എല്ലാവരും എന്ത് പറയാനാ, എന്താ ഉമ്മാക്കും തോന്നിയിട്ടില്ല, ഉപ്പാക്കും തോന്നിയിട്ടില്ല, ആർക്കും തോന്നിയിട്ടില്ല. അങ്ങനെ ടർക്കീനെ കാണാതായി. ഞാൻ ഇവിടെ ഇല്ല എല്ലായിരുന്നു, എനിക്ക് അങ്ങനെ കറക്റ്റ് അറിയില്ല. അവിടെ എന്താ അയൽവാസി അവിടെ എവിടെ എന്താ എന്തൊക്കെ അംശങ്ങളൊക്കെ കണ്ട് പാർട്സോ അങ്ങനെ എന്തൊക്കെ അംശങ്ങളൊക്കെ കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടന്നു. ഈ സംഭവമൊക്കെ കഴിഞ്ഞാൽ ഇന്നോട് പറഞ്ഞില്ല കേട്ടോ, ഇത് ഇന്നോട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. ഇന്നോട് ഒരാഴ്ച കഴിഞ്ഞതിനൊക്കെ ശേഷം എൻ്റെ മൂത്തമ്മാൻ്റെ കുടുംബക്കാർ വന്നാണ്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ നമ്മളെ എന്താ ടർക്കീനെ മാത്രം കണ്ട്, എന്താ എനിക്ക് അപ്പോഴൊന്നും ഈ സംഭവം അറിയില്ല, ടർക്കീനെ മാത്രം കണ്ട് എന്താ അവർ ചോദിച്ചു, എന്താ ഇതിന് പെണ്ണൊന്നുമില്ല, ഒരു പെണ്ണിനെ വാങ്ങിക്കൂടെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും മാൻ. അപ്പോഴാണ് ഉമ്മാൻ്റെ മുഖത്തൊരു കള്ള ലക്ഷണം, ഒരു എന്താ അപ്പത്തെ എക്സ്പ്രഷൻ എനിക്ക് ഓർമ്മയില്ല. അത് ഇവിടുന്ന് നേരത്തെ പോയിണെന്നുള്ള രീതിയിൽ ആ ഒരു ടൈമിൽ എനിക്കുണ്ടായൊരു ഇതുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ കഴിയൂല. അത് എന്താ വളർത്തി ഞാൻ എത്രയോ എന്താ കോഴിക്കളൊക്കെ അവിടെ നിന്ന് അറുത്തിന് ഞാൻ അങ്ങനെ കഴിക്കാറൊന്നുമില്ല. ഇവിടുത്തെ നമ്മൾ വളർത്തിയ സംഭവം ഞാൻ കഴിക്കാറില്ല. മീനൊക്കെ ആണെങ്കിൽ പിന്നെ സീനില്ല. ഞാൻ എന്താ കോഴി ഗിനി അങ്ങനത്തെ ഒന്നും എനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല. നമ്മളോടത്ത് ഇങ്ങനെ ഇത്രയും കാലം കഴിഞ്ഞാണ്ട് ഉമ്മ പറയാന്ന് തന്നെയാണ് കാരണം കേട്ടോ. എന്താ ഉമ്മ എനിക്ക് അതിനാത്ര ഇഷ്ടമാണ്. ഞാൻ എല്ലാ കോഴി എല്ലാം കൊടുത്തിട്ടുണ്ട്. എത്ര ആൾക്കാർ ടർക്കി ചോദിച്ചിട്ടുണ്ട്, ടർക്കി എന്താ ഞാൻ കൊടുക്കാൻ അയച്ചിട്ടില്ല, എന്താ ടർക്കി ഇങ്ങനെ വലുതായിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ സംഭവം നടന്നിട്ടുണ്ട്. ടർക്കി എത്രയോ അറക്കാൻ വിചാരിച്ചിട്ടുണ്ട്, എന്താ അപ്പോഴൊന്നും ഞാൻ അയച്ചിട്ടില്ലായിരുന്നു. എന്നാലും ഉമ്മ എന്നോട് ആ ഒരു കാര്യം മറച്ചു വെച്ചു. ഞാനും അങ്ങനെയായിട്ട് ശ്രദ്ധിച്ചിട്ടുമില്ല. പിന്നെ ആ ഒരു ദിവസം എനിക്ക് ഉറക്കം വന്നില്ല എന്നെ പറയാം. ഒരുമാതിരി മനസ്സിനൊക്കെ ഒരുമാതിരി, നമ്മളിപ്പോൾ എന്താ ആ ടർക്കില്ലേ, എന്താ വലിയ ടർക്കി, അതായത് ആണ്, ആണിനൊക്കെ ഇങ്ങനെ തലോടി കൊടുത്താലൊക്കെ നിന്നിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ നിന്നിരുന്നില്ല. എന്താ എനിക്കറിയില്ല, ഇത് തന്നെയാണ് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഡാക്കിയാൽ അവിടെ തന്നെ ഇരുന്ന് തന്നാണ്ട് അതിനിങ്ങനെ ആക്കണേ ഭയങ്കര ഇഷ്ടമായി. ഒന്നും ഇപ്പം നടക്കുന്നില്ല. ഞാൻ അപ്പോൾ ഇങ്ങനെ അതിൻ്റെ അടുത്ത് ഇന്ന് പോയപ്പോൾ ഓടുകയാണ്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. വേറൊരു സന്തോഷാർത്ഥം പറയുമ്പോൾ നമ്മളിവിടെ ടർക്കി വിരിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ രണ്ട് കോയിക്കായിട്ടുണ്ട് വെച്ച്, ആദ്യം വെച്ച കോയിൻ്റെ ടർക്കി വേറൊരു വീഡിയോ ചെയ്യാം. വിരിഞ്ഞതും വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ വിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കോയിക്കും വെച്ചിരുന്നു കുറച്ച് ടർക്കിയുടെ മുട്ടി, അതുപോലെ തന്നെ വേറെ ഫാൻസിയുടെ മുട്ടയും വെച്ചിരുന്നു. അത് ബിരിയാണി ഒന്ന് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഒന്ന് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾക്ക്
ഫീലായോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻ്റ് ചെയ്യണം. ഫീലാകാൻ സാധ്യത കുറവാണ്, 10 ആൾക്കാരോ എന്നേ പറയുന്നത്, ആരെങ്കിലൊക്കെ കണ്ടാ കണ്ടു എന്നുള്ള ഒരു ഇതിലുള്ളൂ.